شوف لا واپیڑا ننجا تڑا ننجا کلی رینو رینو صاحب ارنو منشنے നന്നായിട്ട് തേങ്ങരിച്ചു. ഇന്ന് നമ്മള് ലീവാക്കുന്ന ആലോചിക്കണേ. നിങ്ങളിങ്ങനെ ലീവാക്കിയേ അഞ്ചാറിനെയും മുറ്റത്ത് ഓടിക്കളിച്ച് ഇറക്കണേ. ഈ കുന്ദ്രാന്റെ പിന്നെ ശല്യമല്ല. ഇതെന്റെ ഫോണാ? എത്ര കാലം നിങ്ങളോട് വാങ്ങിച്ചു തരാൻ പറയണ? ഇപ്പോഴെങ്കിലും തോന്നിയില്ല. നമ്മുടെ കളഞ്ഞിട്ടതാ. സത്യം പറ നിങ്ങൾ ഇത് അടിച്ചു മാറ്റിയതല്ലേ? പിന്നെ ഏതാ ഈ ഫോൺ? ഞാൻ പറഞ്ഞില്ലേ കളഞ്ഞിട്ടാണെന്ന്. വണ്ടി കേറി ആരാനിന്റെയാ? എന്നെ പടച്ചനേ. അല്ല നിങ്ങൾ എന്താ നേരത്തെ ബെല്ലടിച്ചിട്ട് നോക്കാഞ്ഞേ? നമ്മക്ക് ഇതിന്റെ ഹിക്മത്തൊന്നും വലിയ പരിചയമില്ല. അല്ല വസീമിനെ അറിയാ, ഓനെ വിളി. വസീമേ വസീമേ ഇതൊന്നും വാങ്ങിയ അത് നമ്മുടെ അല്ല. ഇത് നമ്മുടെ നമാസ്കാരന്റെ ഫോൺ പോലത്തെ നമ്പർ പറയും. ഇനി അവര് വല്ല പരാതിയും കൊടുത്തിട്ട് വേണം കള്ളം മമ്മാലിയുടെ വീട്ടില് പിന്നെയും പോലീസ് കയറി നാട്ടുകാരെ കൊണ്ട് പറയിക്കാം. അല്ല പിന്നെ ഇടക്കിടക്ക് ലീവ് എടുക്കാൻ പോയത് വലിയ അബദ്ധമായി പോയി. അവന്മാരെ അവിടെ പോണോ കണ്ടു വലിയ ചായക്കടലുണ്ടാവും. ഓ ഒന്ന് പോയി വേഗം വിളിച്ചിട്ട് വാടാ അവന്മാരെ. എടാ അടുത്തേക്ക് ചെല്ലുമ്പോ സൂക്ഷിക്കണേ, പിന്നെ അസുഖമുള്ള ടീമാ എടുത്ത് തിന്നുകളായി. കോഴിക്കോട് ഒരു ഹറാൻ പറഞ്ഞു നമ്മളെ പറ്റിച്ച് ചാടിപ്പോയിട്ടുണ്ട്. അവന്റെ ഫോട്ടോ ഞാൻ അയച്ചിട്ടുണ്ട്, എനിക്ക് അവനെ ജീവനോടെ കിട്ടണം. ശരി ബാബ. മുപ്പത് രൂപയുടെ ആസ്തി ഉണ്ട് നിന്റെ കൂട്ടുകാരന്, അതിൽ കൂടുതൽ വല്ല കഴിക്കണമെങ്കിൽ നീ ഒരു 10 മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യേണ്ടി. ഇവിടുത്തെ പാത്രം മുഴുവൻ കഴുകി കൊടുത്തു നമുക്ക് 50 രൂപ കിട്ടൂല. പിന്നെ നമ്മൾ എന്ത് തിന്നൂടാ ശുക്കൂർ? ദൈവമേ ഉള്ള പ്രദേശം നശിപ്പിച്ചു. വരുന്നിടത്തു കാണും അല്ലേ. എന്താടാ ഞങ്ങളൊന്നും കഴിച്ചില്ല, ഞങ്ങൾ കഴിക്കണ കണ്ടേക്കരുത്. എടാ ജബ്ബാറേ, പോലീസിന്റെ കാര്യത്തിൽ തീരുമാനമായി, ന്യൂസ് ഇല്ല.
നമുക്ക് അവനെ ജീവനോട് പിടിച്ചേ പറ്റും. നമ്മൾ ജീവനോട് പിടിച്ചിട്ട് എത്ര നാളായി. എന്നാ പിന്നെ ഈ തടിയോണ്ട് അങ്ങനെയെങ്കിലും പല ഉപകാരം ഉണ്ടാവട്ടെ. ബിരിയാണി കല്യാണത്തിന് പീസ് ആക്കാൻ കൊള്ളാം. ഫുഡൊന്നും കേട്ടപ്പോ ആക്രാന്ന് കണ്ട വണ്ടി എടുക്കണം. സ്റ്റിയറിംഗ് പുറകിലായാ മതിയായി. ഫ്രണ്ടിൽ ഒരാളെ കൂടി കയറ്റിയിരുന്നെങ്കിൽ കറക്റ്റ് സീറ്റാണ്. ഇത് സ്പീഡിന് പോവുകയാണോ അതോ നിയന്ത്രണം വിട്ടു പോവുകയാണോ? കാറ്റ് പിടിച്ചു പോവുകയാണെന്നാണ്. ഹലോ മോട്ടോ, ഈ കുന്ദ്രാടത്തിന്റെ ഒച്ചയും പറയുന്നു കുറച്ച്. ഇത് വണ്ടി കിടന്ന് കിട്ടിയതാ. ഓഹോ, പഴയ പരിപാടി പിന്നെ തുടങ്ങിയല്ലേ. ഒന്നും മിണ്ടാണ്ടിരിക്കടാ. പണ്ടിന്റെ ഇളയമാന കണ്ടുപോയി പിന്നെ നമ്മളെല്ലാവരും കാണുന്ന കള്ളനെ പോലെയാ. അത് നമ്മുടെ കുഴപ്പമല്ല. നിങ്ങൾ ഇങ്ങനെ കളഞ്ഞു കിട്ടിയ സാധനങ്ങളൊക്കെ വീട്ടിൽ കൊണ്ടുവച്ചാണെന്ന് എനിക്കറിയാം. എന്റെ ആറ് മക്കളാണ്, അവരുടെ ഉമ്മാന ഇതിലേക്ക് കളഞ്ഞു കിട്ടിയതാണ്. പാറ്റേൺ ലോക്കൊക്കെ ശരിയാക്കി എടുക്കണമെങ്കിൽ ഒരു 500 രൂപയെങ്കിലും ആവും. 500 രൂപ ഇത് വിറ്റ കാശുവല്ലോ കിട്ടും. ഒന്ന് പോയളേപ്പാ, ഇത് വല്ല പാവങ്ങളുടെ ഫോണായിരിക്കും. ഇതാ ഇതങ്ങ് തിരിച്ചു കൊടുത്തേക്കും. ഇതാ അവരെ കണ്ടാണ് കണ്ടു വിളിക്കുന്നത്. നീ തന്നെ ഒരു സത്യവാദം വന്നേക്കണത്. പിന്നെ ഇങ്ങനത്തെ ഫോണായിട്ടില്ല പാവപ്പെട്ട് നടക്കണത്. ഒന്ന് പോടപ്പാ. അതവനെ പോലെ ഇല്ലേ? Come on.
ഉണ്ടാവും.